Lord Jesus, as I stand here, Lord, to minister unto you, Lord, Lord, I humble myself, Lord. Lord, I declare my nothingness, Lord, my emptiness, Lord, my total dependence upon your Holy Spirit, Lord. Lord Jesus, yes, Lord, give me utterance, Lord, so that whatever I speak, Lord Jesus, will be only according to your will, Lord, for the glory of your kingdom, Lord, and the edification of your church, Lord Jesus. Yes, Father, speak to us today, Father. Your words, which are spirit and life, speak to us, O Lord. Yes, Lord, open our understanding, Lord, so that we can comprehend the scriptures, Lord. Yes, Lord, give us a teachable heart, Lord, that we will obey your word, Lord, out of love for you, Lord, and produce a hundredfold for the glory of your kingdom, Lord. Yes, Lord Jesus, we promise to give you all the glory and the honor, Lord, and our worship and our exaltation, Lord, because there is none like you, Lord. There is none like you. You alone deserve our worship, and we promise to give you all our worship, Lord. Father, today we pray for a mighty anointing of your Holy Spirit. Your word declares, Lord, in the Gospel of Mark 16:20, your word declares, Lord, that when your words are spoken, Lord, you will accompany them and you will confirm it with signs and wonders, Lord. Father, today we pray that every word that you speak to us, oh, hallelujah, it will work a miracle in our lives, Lord. Yes, Lord, the miracle. We want a miracle today, Father. Yes, Lord, that we will understand your Son. We will know, oh, hallelujah, how much you love each one of us. Yes, yes, Lord Jesus, give us a new revelation in your word. Oh, hallelujah. Father, today we pray for a mighty anointing, an anointing which the word declares that shall destroy every yoke, Lord Jesus, every bondage, oh, every illness, everything that is binding us, Lord, that will be broken by the anointing, by the presence of your Holy Spirit, Lord. Father, today we need your presence above everything. We pray for your mighty presence. You are a God who dwells in the praises of your people, Father. Yes, Father, your word again declares when two or more are gathered in your name, you are there. Father, today we believe that your manifested presence is here among us. Work among us. Teach us, Lord. Teach us your word. Father, we make this prayer in Jesus' name. Namaka Devadane Vajanathilottu poga. Namaka aadiyam thana nere Lukayude suvishesham 8th adhyayam 53rd vajanam onnu vaayikkam. Lukay 8th adhyayam 53rd vajanam. നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ദൈവത്തിൻ്റെ വചനത്തിലൂടെ മനസ്സിലാക്കിയ ഒരു കാര്യം, ആരാണ് യഥാർത്ഥത്തിൽ ഒരു ദരിദ്രൻ? ഹു ഇസ് പുവർ? കാരണം ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഐ ഹവ് കം ടു പ്രീച്ച് എ ഗുഡ് ന്യൂസ് ടു ദ പുവർ. അപ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മളിൽ ഇല്ലെങ്കിൽ നമ്മൾ ദരിദ്രരാണ്. ദൈവത്തിൻ്റെ വചനമില്ലെങ്കിൽ, ഇഫ് വി ഡു നോട്ട് ഹാവ് ദ വേർഡ് ഓഫ് ഗോഡ് ഇൻ അസ്, വി ആർ പുവർ. അപ്പോൾ ദൈവം യേശു വന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ വചനം നമ്മൾക്ക് പങ്കുവയ്ക്കുവാൻ വേണ്ടിയാണ്, നമ്മൾക്ക് തരുവാൻ വേണ്ടിയാണ്. അതിലൂടെ ദൈവത്തിൻ്റെ ജീവൻ നമ്മൾക്ക് കിട്ടുവാൻ. കാരണം ദൈവത്തിൻ്റെ വചനം പറയുന്നു, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നു, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വചനങ്ങൾ ആത്മാവും ജീവനുമാണ് എന്നുള്ളത്. അപ്പൊ നമുക്കിന്ന് ദൈവം ജീവൻ തരുവാനാണ് ഈ വചനങ്ങൾ തരുന്നത്. വൈകിയസ്റ്റ് അവൻ പറഞ്ഞു, കരയേണ്ട, അവൾ മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. എന്നാൽ അവൾ മരിച്ചു കഴിഞ്ഞു എന്ന് അറിഞ്ഞിരുന്നത് കൊണ്ട് അവർ അവനെ പരിഹസിച്ചു. അപ്പോൾ അവർ അവനെ പരിഹസിക്കാൻ കാരണം എന്താണ്? വചനം പറയുന്നത് ദേ റിഡിക്യൂൾഡ് ഹിം നോയിങ് ഷി വാസ് ഡെഡ്. ആ കുട്ടി അപ്പോൾ മരിച്ചു കിടക്കുകയായിരുന്നോ? ഷി വാസ് ഡെഡ്. ദേ റിഡിക്യൂൾഡ് ഹിം നോയിങ് ദാറ്റ് ഹി വാസ് ഓൾറെഡി ഷി വാസ് ഓൾറെഡി ഡെഡ്. സോ ഒന്നുകൂടെ വായിച്ചത് അത് 53rd അത് മാത്രമേ ഉള്ളൂ. അവൻ പറഞ്ഞു, കരയേണ്ട, ഇല്ല ഇല്ല, അതിന് അത് കഴിഞ്ഞിട്ടുള്ളതാണ്. അവൾ മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. എന്നാൽ അവൾ മരിച്ചു കഴിഞ്ഞു എന്ന് അറിഞ്ഞിരുന്നതുകൊണ്ട് അവർ അവനെ പരിഹസിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട വലിയ സത്യം ഇതാണ്. പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ നമ്മളൊരു തീരുമാനമെടുത്ത് കാണും, അല്ലെ, നമ്മൾക്ക് അറിയാമായിരിക്കും നമ്മളുടെ അവസ്ഥ ഒരു മരണത്തിലേക്ക് നയിച്ചതാണ്. ഇനി എനിക്ക് യാതൊരു ഒരു പ്രത്യാശയും ഇല്ല. അവൾ മരിച്ചു കിടക്കുകയാണ് അവിടെ. പക്ഷേ നമുക്ക് മനസ്സിലാക്കേണ്ട വലിയ സത്യം ഇതാണ്, യേശു ക്രിസ്തു അവിടെ വന്ന് പ്രവർത്തിക്കുമ്പോൾ ആ മരണം ഒരു ജീവനായിട്ട് മാറ്റാൻ കഴിവുള്ള ദൈവമാണ് നമ്മളുടെ ദൈവം. കാരണം ദൈവം അതിന് മുമ്പുള്ള വചനത്തിൽ പറയുന്നുണ്ട്, 50th വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം മതി എന്ന്. വായിച്ചേ,
യേശു ഇത് കേട്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, അവൾ സുഖം പ്രാപിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ അവസ്ഥ ഒരു മരണാവസ്ഥയാണെങ്കിൽ പോലും യേശു ക്രിസ്തു വരുന്ന വാഗ്ദാനം ഇതാണ്, നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം മതി, അവൾക്ക് നിങ്ങൾക്കൊരു സൗഖ്യം കിട്ടും, നിങ്ങൾക്കൊരു വിടുതൽ കിട്ടും, നിങ്ങൾക്കൊരു വീണ്ടെടുപ്പ് കിട്ടും. ആരൊക്കെ വിശ്വസിക്കുന്നത്? ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിന് അസാധ്യമായി ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് യേശു ക്രിസ്തുവിന് അറിയാം ഇൻ ദ ബോഡി ദാറ്റ് കൊച്ച് മരിച്ചു കിടക്കുകയാണെന്നുള്ളത്. ശരീരത്തിൽ മരിച്ചിട്ടുണ്ട് എങ്കിലും യേശുവിനറിയാം അവിടെ ദൈവത്തിൻ്റെ ഒരു വചനം മതി അവൾക്ക് ജീവൻ കൊടുക്കുവാൻ വേണ്ടി. ആ വചനം യേശു ക്രിസ്തു തീർച്ചയായിട്ടും അവളോട് പറയുന്നുണ്ട്. 52-ാമത്തെ വചനം ഒന്ന് പറയാവോ, വായിക്കോ. എല്ലാവരും കരയുകയും അവളെ കുറിച്ച് വിലപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവൻ പറഞ്ഞു, കരയണ്ട, അവൾ മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട വലിയ സത്യം ഇതാണ്, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ആ സാഹചര്യത്തിൽ നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുത്തു കാണും, ഇനി ഒരു മരണം സംഭവിച്ചു, ഇനി എനിക്ക് ഒരു പ്രത്യാശയുമില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല എന്ന് പറയുകയാണെങ്കിൽ ദൈവത്തിന്റെ വചനം പിന്നെയും പിന്നെയും പറയാണ്, ഭയപ്പെടേണ്ട, നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം മതി. കാരണം എന്റെ അതിരത്തിൽ നിന്ന് ഒരു വചനം വന്നാൽ മതി, നിങ്ങൾക്ക് അവിടെ ജീവൻ കിട്ടും. അതുകൊണ്ട് ആ ദൈവം ജീവന്റെ വചനം 54-55-ാമത്തെ വചനത്തിൽ ആ ജീവന്റെ വചനം അവിടെ യേശു ക്രിസ്തു പറയുകയാണ്. ഒന്ന് വായിച്ചേ. അവൻ അവളുടെ കൈക്ക് പിടിച്ച് അവളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ബാലികേ, എഴുന്നേൽക്കുക. അപ്പോൾ അവളുടെ ജീവൻ തിരിച്ചു തിരിച്ചു വന്നു. അപ്പോൾ പോയ ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ കഴിവുള്ള ദൈവമാണ് നമ്മൾ. നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. നിങ്ങളൊരു ജഡ്ജ്മെന്റ് എടുത്ത് കാണും, നിങ്ങളുടെ സിറ്റുവേഷനിൽ ഇനി പ്രത്യാശയില്ല എങ്കിലും പ്രിയപ്പെട്ടവരെ, ദൈവം പറയുന്നത്, യേശു പറയുന്നത്, വചനത്തോട് പറയുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ട, വിശ്വസിച്ചാൽ മാത്രം മതി. ആരൊക്കെ ആ വചനം ഏറ്റെടുക്കാൻ തയ്യാറാണ്, നിങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കാൻ തയ്യാറാണ്? പ്രിയപ്പെട്ടവരെ, ഏറ്റെടുക്കുന്നവർക്കൊക്കെ നിങ്ങൾ വിശ്വസിച്ചതനുസരിച്ച് സംഭവിക്കും പ്രിയപ്പെട്ടവരെ. കാരണം ദൈവത്തിന്റെ വചനമാണ് മാറാത്ത വചനമാണ്, ഉടമ്പടി പാലിക്കുന്ന ദൈവത്തിന്റെ വചനമാണ്, നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം മതി, അവിടെ മരണമില്ല. നമുക്കറിയാം ലാസറസിന്റെ ആ മരണത്തിന് ദൈവം പറഞ്ഞല്ലോ, യേശു പറഞ്ഞ എന്താണ്, ഇത് മരണത്തിലേക്ക് നയിക്കുന്ന ഒരു അസുഖമല്ല, പക്ഷെ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചതെന്ന്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. പിന്നെ ലൂക്കോസ് സുവിശേഷം 4-ാമത്തെ അധ്യായം 21-ാമത്തെ വചനത്തിൽ യേശു ക്രിസ്തു ആ ഒന്ന് വായിക്കോ സിസ്റ്ററെ. ആക്ച്വലി ലൂക്ക 24:18 മുതൽ ഒന്ന് വായിക്കോ. കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാനാണ് അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ അറിവ്, എന്റെ കർത്താവിന് എന്തൊക്കെ ചെയ്യുവാൻ കഴിവുണ്ട് എന്ന് ഇനി ബാക്കി വചനങ്ങൾ പറയുന്നുണ്ട്. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കാൻ അവിടെ തന്നെ അയച്ചിരിക്കുന്നു. പിന്നെ ബാക്കിയൊന്ന് വായിച്ചേ. പുസ്തകം അടച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ചതിന് ശേഷം അവൻ ഇരുന്നു. സിനഗോഗിൽ ഉണ്ടായിരുന്ന എല്ലാവരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവൻ അവരോട് പറയാൻ തുടങ്ങി, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവിടെ ഈ YMCA ഹാളിൽ ദൈവം നിങ്ങളോട് പറയുകയാണ്, ഇത് നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഈ തിരുവെഴുത്ത് പൂർത്തിയായിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏതവസ്ഥയാണെങ്കിലും അവിടെ നിങ്ങൾക്ക് മോചനം കിട്ടും. കാരണം ദൈവത്തിന്റെ വചനം ഹെബ്രായർക്കുള്ള പറയുന്നത്, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും ഒരേ ആളാണ്. അന്ന് സിനഗോഗിലിരുന്ന് ഈ വചനങ്ങൾ നിങ്ങളുടെ മധ്യെ പൂർത്തിയായി എന്ന് പറയുന്ന ആ യേശു ക്രിസ്തു തന്നെയാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് തന്നെ പൂർത്തിയാകും. പ്രിയപ്പെട്ട നിങ്ങൾ മനസ്സിലാക്കണം, യേശു ക്രിസ്തുവിന്റെ വാഗ്ദാനങ്ങൾ 2000 കൊല്ലം മുമ്പ് ആ സിനഗോഗിൽ ഉണ്ടായിരുന്ന കുറെ വ്യക്തികൾക്ക് മാത്രമല്ല, ഇന്ന് ഇവിടെ നമ്മൾക്കുമുള്ള ഒരു വാഗ്ദാനമാണ്, അന്ധർക്ക് കാഴ്ച തരാൻ പറ്റുന്നതാണ്. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഏതവസ്ഥയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരു വിടുതൽ, ഒരു മോചനം, ഒരു വീണ്ടെടുപ്പ് തരുവാൻ കഴിവുള്ള ദൈവമാണ്. അത് പൂർത്തിയായിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, എന്താണ്? വിശ്വസിക്കണം. നിങ്ങൾ ദൈവത്തിന്റെ വചനം വിശ്വസിക്കണം. ഒന്ന് പറഞ്ഞേ, ഞാൻ ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ആദ്യം എന്നാ ദൈവം പറഞ്ഞത്, യേശു പറഞ്ഞത്, ഞാൻ വന്നിരിക്കുന്നത് ആർക്ക്? ദരിദ്രർക്ക് സുവിശേഷം പ്രസംഗിക്കുക. ആ സുവിശേഷത്തിന്റെ വിശേഷം എന്താണ്? ആദ്യത്തെ ഒന്ന് വായിച്ചേ, ടു ഹീൽ ദ ബ്രോക്കൺ ഹാർട്ടഡ്.
ബന്ധിതർക്ക് മോചനവും അന്തർക്ക് കാഴ്ചയും ബന്ധിതർക്ക് മോചനവും അന്തർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും ഹല്ലേലൂയ കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ ആദ്യത്തെ ഒന്ന് നോക്കാം ടു ഹീൽ ദ ബ്രോക്കൺ ഹാർട്ട് സങ്കീർത്തനം 147 മൂന്നാമത്തെ വചനം എന്താണ് പറയുന്നത് സങ്കീർത്തനം 147 3 അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വെച്ചുകെട്ടുകയും അവരുടെ മുറിവുകൾ വെച്ചുകെട്ടുകയും ചെയ്യുന്ന ഒരു ദൈവമാണ് നമ്മളുടെ ദൈവം. നമ്മുടെ ഹൃദയം അറിയുന്നതാണ് പ്രിയപ്പെട്ടവരെ. നമ്മളുടെ ഓരോരുത്തരുടെ ഈ ചെറിയ ചെറിയ വിഷമങ്ങൾ പോലും ദൈവത്തിന് മനസ്സിലാക്കുവാനും കഴിവുള്ള ദൈവമാണ്. അതിൽ നമ്മളോട് നമ്മളുടെ വിഷമത്തിൽ പങ്കുകൊള്ളുന്ന ഒരു ദൈവമാണ് നമ്മളുടെ ദൈവം. കാരണം ദൈവം നമ്മളുടെ ഹൃദയം അറിയുന്ന ദൈവമാണ്. ആ ദൈവം നമ്മളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അറിഞ്ഞിട്ട് വെറുതെ ഒരു കാഴ്ചക്കാരനെ പോലെ കണ്ടു നിൽക്കുന്നവനല്ല, അതിനുപരി അവൻ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? അവൻ മുറിവുകളെ വെച്ചുകെട്ടാൻ കഴിവുള്ള ദൈവമാണ്. അതാണ് ഹീ ഈസ് എ ഗോഡ് ഹു ഹീൽസ് എ ബ്രോക്കൺ ഹാർട്ടഡ്. നമുക്ക് നമ്മളുടേതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം കാണുമായിരിക്കും, പക്ഷെ അതിലൊക്കെ വന്ന് കിടന്ന് അവിടെ നമ്മൾക്ക് ഒരു സൗഖ്യം തരുവാൻ ഒരു സമാധാനം തരുവാൻ കഴിവുള്ള ഒരു ദൈവമാണ് നമ്മളുടെ ദൈവം. പിന്നെ സങ്കീർത്തനം 51:17 പറയുന്നുണ്ട്, ഒന്ന് വായിക്കാവോ? ദൈവത്തിന് സ്വീകാര്യമായത് എങ്ങനത്തെ ഹൃദയമാണെന്നുള്ളത്. കാരണം ദൈവം നമ്മളുടെ ഹൃദയം കാണുന്ന ദൈവമാണോ? ഹൃദയം കാണുന്ന ദൈവമാണോ? അതെ. അത് എങ്ങനത്തെ ഹൃദയമാണ് ദൈവം കാണാൻ ആഗ്രഹിക്കുന്നത്? ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ഓ, ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ആ ദൈവമേ നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. ആ കാരണം ഒരു നുറുങ്ങിയ ഹൃദയത്തെ ദൈവം ഒരിക്കലും നിരസിക്കുകയില്ല. ഈ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ദ സാക്രിഫൈസ് ഓഫ് ഗോഡ് ആർ എ ബ്രോക്കൺ സ്പിരിറ്റ്, എ ബ്രോക്കൺ ആൻഡ് എ കൺട്രൈറ്റ് ഹാർട്ട്. ദൈവം നമുക്ക് വേണ്ട ഹൃദയമാണ്. ആ ഹൃദയം അഹങ്കാരത്തിൻ്റെ ഹൃദയമോ അല്ലെങ്കിൽ നമ്മുടെ സ്വാർത്ഥതയുടെ ഹൃദയമോ അല്ല. അതിനുപരി ആ ഹൃദയം ആ രാജാദി രാജനും വന്ന് വസിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാക്കി പൂർണ്ണമായിട്ട് സമർപ്പിച്ച ഒരു ഹൃദയമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഹൃദയം ആഗ്രഹിക്കുമ്പോൾ ദൈവം നമ്മളിൽ കടാക്ഷിക്കും. അതുകൊണ്ട് ഐസയ്യാ പ്രവാചകൻ പുസ്തകം 66 അധ്യായം 2 വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ബട്ട് ഓൺ ദിസ് വൺ ഐ വിൽ ലുക്ക് ഓൺ ഹിം ഹു ഇസ് പുവർ ആൻഡ് ഓഫ് എ കൺട്രൈറ്റ് ഹാർട്ട് ആൻഡ് ഹു ട്രെംബിൾസ് അറ്റ് മൈ വേർഡ്. ഒന്ന് വായിച്ചേ. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചന ശ്രവിക്കുമ്പോൾ വിറക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ ആ അനുഗ്രഹത്തിൻ്റെ വലങ്ങ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൈവം ഇങ്ങനത്തെ ഒരു ഹൃദയമാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ ആ ഫരിസേനെ പോലെ ചെന്നിട്ട് മറ്റുള്ളവരുടെ കുറ്റങ്ങളും അവൻ്റെ നീതിയും മാത്രം ദൈവത്തിനോട് പറയുക അല്ല വേണ്ടത്. അതിനുപരി ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു വിറക്കുന്നത്, ബിക്കോസ് യു ഫിയർ ദ ലോർഡ് ബിക്കോസ് ഓഫ് ദി ഓസംനെസ് ഓഫ് ഗോഡ്. ദൈവം ആരാണെന്ന് അറിയുന്നത് കൊണ്ട് ആ ദൈവത്തിൻ്റെ മുമ്പിൽ ബഹുമാനത്തോടും ആ വിത്ത് റിസ്പെക്ട് വിത്ത് ദൈവത്തെ നമ്മൾ സ്നേഹത്തോടുള്ള ഒരു ഭയം, എ ഫിയർ ദാറ്റ് എറൈസസ് ഔട്ട് ഓഫ് ലവ് ഫോർ ദ ലോർഡ്, അങ്ങനെ നിൽക്കുന്ന ഒരു ഹൃദയത്തെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പിന്നെയും ഐസയ്യാ പ്രവാചകൻ പുസ്തകം 57:18 വചനം അവിടെയും പറയുന്നുണ്ട്, ദൈവം നമ്മളുടെ വഴികൾ കാണുന്നുണ്ട് എങ്കിലും ദൈവം നമ്മളെ, ഞാൻ അവൻ്റെ വഴികൾ കണ്ടുവെങ്കിലും ഞാൻ അവനെ സുഖപ്പെടുത്തും. കാരണം ദൈവം നമ്മളെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവനും ദൈവത്തിന് സ്വീകാര്യമല്ലെങ്കിൽ പോലും ദൈവത്തിൻ്റെ സ്നേഹത്താൽ ദൈവം നമ്മളെ സുഖപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ യേശുവിലേക്ക് ദൈവത്തിലേക്ക് മാത്രം ഒന്ന് തിരിഞ്ഞാൽ മാത്രം മതി ദൈവത്തിന് നമ്മളെ സൗഖ്യപ്പെടുത്തുവാൻ. ദൈവത്തിന് മനസ്സ് മാത്രമല്ല കഴിവുള്ള ദൈവമാണ്. പിന്നെയും നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെ ആ ദൈവത്തിൻ്റെ സൗഖ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോയിരിക്കുകയാണ്. അതാണ് ജെറമയ പ്രവാചകൻ പുസ്തകം 3:22 വചനത്തിൽ അവിടെ ദൈവം നമ്മളോട് പറയുകയാണ്, തിരികെ വാ എന്ന്. തിരികെ വാ എന്ന് വായിച്ചേ. ജെറമയ 3:22 അവിശ്വസ്തരായ മക്കളെ തിരിച്ചു വരുവിൻ, തിരിച്ചു വരുവിൻ, ഞാൻ നിങ്ങളുടെ അവിശ്വസ്തത പരിഹരിക്കാം. ഇതാ ഞങ്ങൾ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു, അവിടെ നിന്നാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവ്. ആമേൻ. അപ്പോൾ പറയുകയാണ്, ദൈവം പറയുകയാണ്, ഏതവസ്ഥയിലാണെങ്കിൽ പോലും നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ആ ധൂർത്ത പുത്രൻ്റെ ആ പിതാവ് ആ പുത്രന് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ തന്നെയാണ് പിതാവായ ദൈവം നമ്മളെ ഓരോരുത്തരെയും കാത്തു നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ ഏതവസ്ഥയാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു തീരുമാനമെടുക്കണം, ഞാൻ ആ എന്നെ സ്നേഹിക്കുന്നത് എൻ്റെ മുറിവുകൾ കെട്ടിവെക്കുവാൻ തയ്യാറുള്ള ദൈവം, അത് കഴിവുള്ള ഒരു ദൈവത്തിൻ്റെ ഞാൻ തിരികെ പോകും. അങ്ങനെ ഒരു തീരുമാനമെടുക്കണം. കാരണം ആ ദൈവം നിങ്ങളുടെ
തിരികെ വരവിന് വേണ്ടി കാത്ത് കാത്ത് നിൽക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഒരിക്കലും ആ ദൈവം തള്ളിക്കളയുകയില്ല. കാരണം നിങ്ങൾ തിരിച്ചു വരുന്നിട്ട് വന്ന് ആ ദൈവവുമായിട്ട് പിതാവായ ദൈവമായിട്ട് രമ്യപ്പെടുന്നത് എങ്ങനെയാണ്? പുത്രൻ്റെ ആ ചിന്തിയ രക്തത്തിൻ്റെ കീഴിലാണ്. ആ രക്തത്തിൻ്റെ വില അത്ര അധികം കൊടുത്തതുകൊണ്ട് ഒരു വ്യക്തിയെപ്പോലും ദൈവം തള്ളിക്കളയുകയില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തീർച്ചയായിട്ടും ഇന്നൊരു തീരുമാനം എടുക്കണം. ദൈവം യേശുവുമായിട്ട് പിതാവുമായിട്ടൊരു ബന്ധമില്ലെങ്കിൽ ഇന്ന് ആ ബന്ധം നിങ്ങൾ സ്ഥാപിക്കുവാനായിട്ട് ഒരു തീരുമാനം എടുക്കണം. പിന്നെ ഐസയ്യാ പ്രവാചന പുസ്തകം 1-ാം അധ്യായം 24-ാമത്തെ വചനം അവിടെയും പറയുന്നുണ്ട്. ദൈവം എങ്ങനെയാണ്? അതിനാൽ സൈന്യങ്ങളുടെ കർത്താവ് ഇസ്രായേലിന്റെ ശക്തനായവൻ അരുളി ചെയ്യുന്നു, എന്റെ ക്രോധം എന്റെ ശത്രുക്കളുടെ മേൽ ഞാൻ ചൊരിയും, എന്റെ വൈരികളോട് ഞാൻ തന്നെ പ്രതികാരം ചെയ്യും. അപ്പോൾ ദൈവത്തിന്റെ ശത്രു ആരാണ്? ദൈവത്തിന്റെ ശത്രു ആരാണ്? പ്രിയപ്പെട്ടത്, ദൈവത്തിന്റെ ശത്രു എന്നെ ആ പിതാവായ ദൈവത്തിന്റെ ബന്ധത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നവനാണ് ദൈവത്തിന്റെ ശത്രു. അവനെ ദൈവം നശിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും നശിപ്പിച്ചിട്ടുണ്ട്. അതാണ് യോഹന്നാൻ ലേഖനം 1 യോഹന്നാൻ 3-ാമത്തെ അധ്യായം 8-ാമത്തെ വചനം പറയുന്നത് എന്താണ്? യേശു ക്രിസ്തു എന്തിനാണ് പ്രത്യക്ഷപ്പെട്ടത്? പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുവാൻ വേണ്ടിയാണ്. അവനാണ് ദൈവത്തിൻ്റെ ശത്രു. അവൻ്റെ പ്രവൃത്തി നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്ര കൊല്ലം മുമ്പ്? 2006 കൊല്ലം മുമ്പ് ആ കുരിശേല, കാൽവരി കുരിശേല, ആ പിശാചിൻ്റെ പ്രവൃത്തികളെ യേശു ക്രിസ്തു നശിപ്പിച്ചു. പക്ഷേ നമുക്ക് ആ പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിച്ച് ആ ശക്തിയിലേക്ക് അല്ലെ ആ അവസ്ഥയിലേക്ക് നമുക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ആ യേശു ക്രിസ്തു ആകുന്ന രക്ഷകനെ നമ്മൾ സ്വീകരിക്കണം. അപ്പോൾ മാത്രമേ ആ യേശുവിൻ്റെ വിജയത്തിൽ നമ്മളും പങ്കാളികളാകുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെറും കാഴ്ചക്കാരായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? നമ്മൾ ആ കാഴ്ചക്കാരല്ലാതെ നമ്മൾ പങ്കാളികളാണെന്നുണ്ടെങ്കിൽ ആ യേശു ക്രിസ്തു ആകുന്ന രക്ഷകനെ നമ്മൾ സ്വന്തമാക്കണം. പിന്നെ നമുക്കറിയാം വേറെ ഒന്ന് വന്നിരിക്കുന്നത്, യേശു ക്രിസ്തു പറയുന്നത് ഞാൻ വന്നിരിക്കുന്നത് ടു പ്രൊക്ലെയിം ലിബർട്ടി ടു ക്യാപ്റ്റീവ്സ്. ഒന്ന് വായിക്കുക, ബന്ധിതർക്ക് മോചനം കൊടുക്കുവാനാണ്. നമുക്കറിയാം ഐസയ്യാ പ്രവാചന പുസ്തകം 45-ാമത്തെ അധ്യായം 13-ാമത്തെ വചനത്തിൽ ഒന്ന് വായിക്കാവോ? അവിടെ യേശു ക്രിസ്തുവിനെ എന്തിനാണ് പിതാവായ ദൈവം അയച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. ഒന്ന് വായിക്കുക, 45:13. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നീതിയിൽ ഞാൻ ഒരുവനെ ഉയർത്തി ഞാൻ അവന്റെ പാത നേരെയാക്കും. പ്രതിഫലത്തിനോ സമ്മാനത്തിനോ വേണ്ടിയല്ലാതെ അവൻ എന്റെ നഗരം പണിയുകയും എന്റെ വിപ്രവാസികളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഞാനൊന്ന് ഇംഗ്ലീഷിൽ വായിക്കാം. ഐ ഹാവ് റേസ്ഡ് ഹിം അപ്പ് ഇൻ റൈറ്റിയസ്നെസ് ആൻഡ് ഐ വിൽ ഡയറക്റ്റ് ഓൾ ഹിസ് വേയ്സ്. ഹി ഷാൽ ബിൽഡ് മൈ സിറ്റി ആൻഡ് ലെറ്റ് മൈ എക്സൈൽസ് ഗോ ഫ്രീ, നോട്ട് ഫോർ പ്രൈസ്, നോട്ട് ഫോർ റിവാർഡ്, സേസ് ദി ലോർഡ് ഓഫ് ഹോസ്റ്റ്സ്. നിങ്ങൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ഇവിടെ വന്നത് നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. നമ്മളെ ആ സ്വർഗീയ ആ ദേവാലയത്തിൻ്റെ ആ ടെമ്പിൾ ഓഫ് ഗോഡിൻ്റെ ഓരോ കല്ലുകളാണ് നമ്മൾ. നമ്മളെ പ്രിപ്പയർ ചെയ്യുവാൻ വേണ്ടി ആ സ്വർഗീയ ദേവാലയത്തിൽ നമ്മൾ ഓരോരുത്തരും ഓരോ ശിലകളാണ്. അത് അങ്ങനെ ദൈവം പ്രിപ്പയർ ചെയ്യുവാനാണ് യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. നമുക്കറിയാം 1 രാജാക്കന്മാർ 6-ാമത്തെ അധ്യായം 7-ാമത്തെ വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മൾ ഓരോരുത്തരും ആ സ്വർഗീയ ദേവാലയത്തിലെ കല്ലുകളാണ്. ആ കല്ലുകൾ എവിടെയാണ് അത് ശരിയാക്കി വയ്ക്കുന്നത്? എവിടെയാണ് ആ ദൈവത്തിൻ്റെ ഭവനം പണിയുവാൻ വേണ്ടി കല്ലുകൾ ഒരുക്കുന്നത്? എവിടെയാണ്? ഈ ലോകത്തിൽ തന്നെയാണ് കല്ലുകൾ ഒരുക്കുന്നത്. ഒന്ന് വായിക്കേ, നേരത്തെ ചെത്തിമിനുക്കിയ കല്ലുകളായതുകൊണ്ട് പണി നടക്കുന്ന സമയത്ത് മഴുവിന്റെയോ ചുറ്റികയുടെയോ മറ്റ് ഇരുമ്പായുധങ്ങളുടെയോ ശബ്ദം ദേവാലയത്തിൽ കേട്ടിരുന്നില്ല. ഇതിൻ്റെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വലിയ സത്യം ഇതാണ്, ഈ ഭൂമിയിൽ നമ്മളുടെ ജീവിതകാലത്താണ് നമ്മളാകുന്ന ഓരോ കല്ലുകളും ദൈവം ശരിയാക്കി വയ്ക്കുന്നത്. അപ്പോൾ ചെത്തി മിനുക്കുന്നത് എവിടെയാണ്? ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ശാസനവും എല്ലാം ഈ ലോകത്തിൽ തന്നെ നമ്മൾ അനുഭവിക്കും. അങ്ങനെ ദൈവത്തിന് പ്രിയങ്കരമായ ഒരു ശിലയായിട്ട് ദൈവം നമ്മളെ രൂപാന്തരപ്പെടുത്തും. അത് കഴിഞ്ഞ് മരണശേഷം ആ സ്വർഗീയ ജെറൂസലേം ആ ദേവാലയത്തിലെ ഒരു ശില ഒരു കല്ലായിട്ട് നമ്മൾ പോകുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ മഴുവോ ഇരുമ്പായുധങ്ങളോ നമ്മളെ ചെത്തി മിനുക്കുവാനായിട്ടില്ല. ഒന്നെങ്കിൽ അത് ദൈവത്തിന് സ്വീകാര്യമായ ഒരു ശിലയായിരിക്കും, അങ്ങനെയാണെങ്കിൽ ആ ദേവാലയത്തിൻ്റെ ഒരു അംഗമായിട്ട് ഒരു പാർട്ടായിട്ട് നമ്മളെ ഉപയോഗിക്കും. അതേസമയത്ത് അവിടെ ദൈവത്തിന് സ്വീകാര്യമല്ലാത്ത ഒരു ശിലയാണെങ്കിൽ അത് താഴത്തേക്ക് വലിച്ചെറിയപ്പെടും. കാരണം അവിടെ അതിനെ ചെത്തി മിനുക്കുവാനോ അതിനെ പൂർത്തീകരിക്കുവാനോ ഉള്ള ഒരു ആയുധമോ ഒന്നും ഇല്ല. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ നമ്മൾ ദൈവത്തിന്
പൂർണ്ണമായിട്ട് നമ്മളെ തന്നെ സമർപ്പിച്ചിട്ട് ദൈവത്തിന് സ്വീകാര്യമായ ഒരു കല്ലായി തീരണം. ആരൊക്കെ ആഗ്രഹമുണ്ട് ഈ ലോകത്തിൽ തന്നെ സമർപ്പണം? പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതിന് ഒരു അവസരവും കിട്ടുകയില്ല. അപ്പോൾ ഈ ലോകത്തിൽ തന്നെ നമ്മൾക്ക് ദൈവത്തിൻ്റെ ശാസനം, ആ ശാസനം എങ്ങനെയാണ് വരുന്നത്? ദൈവത്തിൻ്റെ വചനത്തിലൂടെയാണ്. അതുകൊണ്ടാണ് 2 Timothy 3:16 വചനങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം എന്താണ്? എല്ലാ വചനവും ഒന്ന് വൈകസ്ത്രേ ദൈവ നിവേശിതമാണ്. നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഉപകരിക്കുന്നു എന്തിന്? ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുക. പൂർണ്ണത. അപ്പം ഇവിടെയാണ് ഈ ലോകത്തിലെ ആ ശില, ആ കല്ല് പൂർണ്ണതയിലേക്ക് വരണം. ഇറ്റ് മസ്റ്റ് ബി മേഡ് പെർഫെക്റ്റ്. ആ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, ആ ദൈവം നമ്മളെ ആ ചെത്തി മിനുക്കുന്നത് എങ്ങനെയാണ്? ഒരു നോക്കുകയാണെങ്കിൽ നമ്മൾക്കുള്ള ബന്ധനങ്ങളും നമ്മളുടെ മുകളിലുള്ള എല്ലാ പാപങ്ങളും പാപത്തിന്റെ ശാപങ്ങളും എല്ലാം ദൈവം വചനത്തിലൂടെ അതെല്ലാം മാറ്റി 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 ദൈവത്തിന് സ്വീകാര്യമായ ഒരു ശിലയായിട്ട് ദൈവം മാറ്റും. അതാണ് ദൈവം പറയുന്നത്, ഐ കം ടു പ്രൊക്ലെയിം ലിബർട്ടി ടു ദ ക്യാപ്റ്റീവ്സ്. പിന്നെ നമുക്കറിയാം 1 Petrus 2:5 വചനം പറയുന്നുണ്ട്, നമ്മളെല്ലാം ആ ഒരു സ്വർഗീയ ദേവാലയത്തിലെ ആ ടെമ്പിൾ, ആ ദേവാലയത്തിൻ്റെ ഒരു അംഗമാണ്. ഒന്ന് വായിക്കും, ഒരു പാർട്ടാണ്. ഒന്ന് വായിച്ചേ. നിങ്ങൾ സജീവ ശിലകൾ കൊണ്ടുള്ള ഒരു ആത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ. ആമേൻ. യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്നതിന് വിശുദ്ധമായ ഒരു പുരോഹിത ജനവുമാകുകയും ചെയ്യട്ടെ. Ephesians 2:22 അവിടെയും പറയുന്നുണ്ട്. Ephesians 2:22 പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവനിൽ പണിയപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നു. അങ്ങനെ പ്രിയപ്പെട്ട, നമ്മൾ മനസ്സിലാക്കണം, നമ്മളിലുള്ള എല്ലാ മാലിന്യവും ദൈവം ചെത്തി നീക്കി മാറ്റി മാറ്റി എല്ലാ ബന്ധനത്തിൽ നിന്ന് നമ്മളെ മാറ്റി ദൈവത്തിന് സ്വീകാര്യമായ ഒരു ശിലയായിട്ട് നമ്മളെ മാറ്റുകയാണ്. അങ്ങനെയുള്ളത് മാത്രമേ ദൈവത്തിന്റെ സ്വർഗീയ ദേവാലയത്തിന് പണിയാൻ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ 2 Corinthians 3:17 പറയുന്നുണ്ട്, ദൈവം വന്നിരിക്കുന്നത് നമുക്ക് ഒരു ലിബർട്ടി തരുവാൻ വേണ്ടിയാണ്. ഒന്ന് വായിച്ചേ. Now the Lord is spirit, and where the spirit of the Lord is, there is liberty. കർത്താവ് ആത്മാവാണ്. കർത്താവ് ആത്മാവാണ്. കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ആ അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ എപ്പോൾ വസിക്കുന്നുണ്ടോ അവിടെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് റോമർക്കുള്ള 8:14 വചനത്തിൽ എന്താണ്, ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഒരു ഭീരുത്വത്തിൻ്റെ അല്ല, ഇറ്റ്സ് നോട്ട് എ സ്പിരിറ്റ് ഓഫ് ബോണ്ടേജ് ബട്ട് ഐ ഹാവ് ഗിവൺ എ സ്പിരിറ്റ് ഓഫ് സൺഷിപ്പ്. ഒന്ന് വായിച്ചേ, റോമൻസ് 8:14 ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം 13 സോറി ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ശരീരത്തിന്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല മറിച്ച് പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ വരുമ്പോൾ നമുക്ക് ലിബർട്ടി, ബിക്കോസ് ദ സ്പിരിറ്റ് ഓഫ് ദ ലിവിംഗ് ഗോഡ് ഈസ് വിത്ത് അസ്. പിന്നെ നമുക്കറിയാം ആ ദൈവത്തിന്റെ സാന്നിധ്യം എങ്ങനെയാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റുക. സങ്കീർത്തനം 22:3 വചനം പറയുന്നത്, ഇസ്രായേലിൻ്റെ സ്തുതികളിൽ ഉപവിഷ്ടനായ ദൈവമാണ് നമ്മളുടെ ദൈവം. ഹല്ലേലൂയ. ആ ദൈവം പരിശുദ്ധനാണ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എപ്പോഴെവിടെ കൈകൾ ഉയർത്തി ദൈവത്തെ ആരാധിക്കുന്നു അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. പ്രിയപ്പെട്ടവർ, ദൈവം പറയുന്നത് ഐ എം എ ഗോഡ് ഹു ഡ്വെൽസ് ഇൻ ദ പ്രേസസ് ഓഫ് ഹിസ് പീപ്പിൾ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെ ദൈവത്തെ ആരാധിച്ചാൽ മതി. പിന്നെ ദൈവത്തിൻ്റെ ശക്തി നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെയും ദൈവത്തെ ആരാധിക്കണം. ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ ശക്തിയും അനുഭവിക്കുന്നത് എങ്ങനെയാണ്? ദൈവത്തെ ആരാധിക്കുക. നമുക്കറിയാം അപ്പോസ്തല പ്രവർത്തനം 16:25-26 വചനങ്ങൾ വായിക്കുകയാണെങ്കിൽ ആ ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളപ്പോൾ ദൈവത്തിൻ്റെ ശക്തി നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റും. ഒന്ന് വായിച്ചേ അപ്പോസ്തല പ്രവചനം 16:25-26
അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗ്രഹത്തിന്റെ അടിത്തറ കുലുങ്ങി. എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എല്ലാവരുടെയും ചങ്ങലുകൾ അഴിഞ്ഞു വീണു. എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. അഴിഞ്ഞു വീണു. എന്തുകൊണ്ട്? ഒരു വലിയ ഭൂകമ്പം ഉണ്ടായി. ഭൂകമ്പം എങ്ങനെ ഉണ്ടായി? അവർ ദൈവത്തെ ആരാധിച്ചു, സ്തുതിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചങ്ങലയിലാണെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും വല്ലോ പാപത്തിന്റെ ചങ്ങല, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ ചങ്ങല, അല്ലെങ്കിൽ രോഗത്തിന്റെ ചങ്ങല, അല്ലെങ്കിൽ വല്ലോ വ്യക്തിപരമായ ബന്ധമില്ല, ബന്ധത്തിന്റെ പ്രശ്നത്തിലുള്ള ചങ്ങല, അല്ലെങ്കിൽ നിങ്ങളെ അലട്ടുന്ന ഏത് ചങ്ങലയാണെങ്കിലും ആ ചങ്ങല പൊട്ടിക്കുവാനായിട്ട് ദൈവത്തിന് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചെയ്യേണ്ടതെന്നാണ്, നിങ്ങൾ കൈകൾ ഉയർത്തി ആ ദൈവത്തെ ആരാധിക്കണം. ദൈവത്തെ ആരാധിക്കും, ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ ഇറങ്ങി വരും. ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ ഇറങ്ങി വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരു വിടുതൽ കിട്ടും. കാരണം അവിടെ പറയുന്നതാണ്, ദ സ്പിരിറ്റ് ഓഫ് ദ ലോർഡ് ഈസ് ലിബർട്ടി, ഈസ് ലിബർട്ടി. പ്രിയപ്പെട്ടവർ, നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് പറയുന്നത്, ദരിദ്രർക്ക് സുവിശേഷം പ്രസംഗിക്കാനാണ് യേശു വന്നത്. ദരിദ്രർ എന്ന് പറയുന്നത് പോക്കറ്റിൽ പൈസ ഇല്ലാത്തവനല്ല. പ്രിയപ്പെട്ടവരെ, ദരിദ്രർ എന്ന് പറയുന്നവന് ദൈവത്തിന്റെ വചനം ഇല്ലാത്തവനാണ്. അവൻ എങ്ങനെയാണ് അവന്റെ ഇതുവരെ നോക്കിയോ, അവന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് അവന് മോചനം കിട്ടുന്നത് എങ്ങനെയാണ് എന്ന് അവൻ അറിഞ്ഞുകൂടാ. ബാങ്കിൽ പോയി കടം വാങ്ങിക്കാം, അല്ലെങ്കിൽ പോയി ബാങ്ക് വേണേൽ കക്കാം. അതല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കൈകൾ ഉയർത്തി ദൈവത്തെ ആരാധിച്ചാൽ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ അവിടെ ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. അവിടെ ആ സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ ആ ചങ്ങല ദൈവം പൊട്ടിക്കും. ആരൊക്കെ വിശ്വസിക്കുന്നുണ്ട് ദൈവത്തിന്റെ കഴിവുണ്ടെന്ന്? ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അതാണ് ദരിദ്രർ എന്ന് പറയുന്നവൻ, ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി അറിയാത്തവൻ. ദൈവത്തിന്റെ വചനം നിങ്ങളുടെ ജീവിതം എന്ത് ചെയ്യാൻ പറ്റും എന്ന് അറിയാത്തവൻ. അറിവില്ല, അറിവില്ലായ്മയാണ് ദാരിദ്ര്യം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ദൈവം എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെ അറിവില്ലായ്മയാണ് ദാരിദ്ര്യം. അല്ലാതെ പൈസ ഇല്ലാത്തതോ, വീടില്ലാത്തതോ, കാറില്ലാത്തതോ എല്ലാം ദാരിദ്ര്യം. പ്രിയപ്പെട്ടവരെ, പൈസയും കാറും വീടും എല്ലാം നിങ്ങൾ മരിക്കുമ്പോൾ ഇവിടെ ഇട്ടു പോകണം. പക്ഷെ ദൈവത്തിൻ്റെ വചനമുണ്ടെങ്കിൽ യു ആർ റിച്ച്, യു ആർ റിച്ച്. ഇത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഹല്ലേലൂയ. റിയൽ റിച്ച്, റിയൽ പ്രോസ്പെരിറ്റി ഈസ് റിലേഷൻഷിപ്പ് വിത്ത് ജീസസ് ക്രൈസ്റ്റ്. ഹല്ലേലൂയ. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയ സത്യം ഇതാണ്, കാരണം This is the knowledge. നാം നേരത്തെ എപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കുന്നതാണല്ലോ എഫിഷ്യൻസി 2:20 വചനം അല്ലേ നമ്മൾക്ക് ആഗ്രഹിക്കുന്നതിലും ആവശ്യം. ഒന്ന് മലയാളത്തിൽ വായിച്ചേ. And to him who is able to do exceedingly abundantly much more than we can ask or think according to the power that works in us. നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വം. ആ ശക്തി എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യുന്നത്? ആ ശക്തി ആക്ടിവേറ്റ് ചെയ്യുന്നത് എനിക്ക് ദൈവത്തിന്റെ വാഗ്ദാനം അറിയുമ്പോഴാണ്. അപ്പോൾ ഞാൻ യഥാർത്ഥ ധനികൻ എപ്പോഴാണ്? ദൈവത്തിന്റെ വചനം ഞാൻ അറിയുമ്പോൾ, ആ വചനം എന്റെ ജീവിതത്തിൽ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുമ്പോഴാണ് ഞാൻ യഥാർത്ഥത്തിലുള്ള ഐ എം വെരി റിച്ച്. ഹല്ലേലൂയ. പിന്നെ നമുക്ക് മനസ്സിലാക്കണം, ഐസയ്യാ പ്രവാചകൻ പുസ്തകം 10:27 വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ദി എനോയിന്റിംഗ് ഓയിൽ ഡിസ്ട്രോയ്സ് എവറി യോക്ക്. ദി എനോയിന്റിംഗ് ഓയിൽ ഡിസ്ട്രോയ്സ് എവറി യോക്ക്. നിങ്ങളുടെ ചിലപ്പം മുഖം എന്ത് മുഖമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളെ അലട്ടുന്നത് എന്താണെങ്കിൽ പോലും പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കൈകൾ ഉയർത്തി ആ ദൈവത്തെ ആരാധിച്ചാൽ, ഹല്ലേലൂയ, ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ ഇറങ്ങി വരികയും ആ മുഖം തകർക്കപ്പെടും. മാറ്റുമെന്നല്ല ദൈവം പറയുന്നത്, പറയുന്നത് തകർക്കപ്പെടും. ഒന്ന് വായിച്ചേ. അന്ന് അവന്റെ ഭാരം നിന്റെ തോളിൽ നിന്ന് നീങ്ങുകയും. അവന്റെ ഭാരം സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ ഭാരമായിരിക്കും, അല്ലെങ്കിൽ ഒരു രോഗത്തിന്റെ ഭാരമായിരിക്കും, അല്ലെങ്കിൽ ഒരു നിങ്ങൾ എന്തറിഞ്ഞുകൂടാ, എനിക്ക് അറിഞ്ഞുകൂടാ നിങ്ങളുടെ എന്ത് ഭാരമാണ് നിങ്ങൾ ചുമന്നിരിക്കുന്നതെന്ന്, നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഭാരം എന്താണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ ദൈവത്തിന്റെ വചനം പറയുന്നത് അന്ന് ആ ഭാരം നിങ്ങളുടെ ചുമടിൽ നിന്ന്, തോളിൽ നിന്ന് നീങ്ങുകയും നിന്റെ കഴുത്തിലുള്ള മുഖം നശിപ്പിക്കപ്പെടുകയും ചെയ്യും എന്ന് ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ ഇറങ്ങി വരുമ്പോൾ അത് വരുത്താനുള്ളത് നമുക്കറിയാം. ദൈവത്തെ ആരാധിച്ചാൽ മാത്രം മതി.